അപ്പോൾ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 മോഡൽ ട്രാവലറായിട്ടാണ്. ട്രാവലറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളായിട്ട് വണ്ടി അടക്കം നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞത്. 2013 മോഡൽ 11-ാം മാസം വണ്ടിയാണ്. 11-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതായത് ഈ മാസം ലാസ്റ്റ് വരെ ഇൻഷുറൻസ് വരുന്നുണ്ട്. അതേപോലെ 23-11-ാം മാസം വരെ CF വരുന്നുണ്ട്. ഈ വണ്ടിയുടെ ഔട്ട് സൈഡ് വർക്കുകൾ ഫുള്ളായിട്ട് പുതിയ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് ആണെങ്കിലും പുതിയ പെയിൻറ്റിങ് ആണ്. അതേമാതിരി ഔട്ട് സൈഡ് നോക്കുമ്പോൾ ഇനി മെക്കാനിക് ആണെങ്കിലും ടയർ കണ്ടീഷൻ ആണെങ്കിലും എല്ലാം പക്കയാണ്. അത് ഇൻസൈഡിലേക്ക് വരുമ്പോൾ വണ്ടി നോൺ AC വണ്ടിയാണ്. നോൺ AC അതേപോലെ തന്നെ ഇൻസൈഡിൽ ടോപ്പ് ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അതായത് ഒരു സെമി വർക്ക് എന്നുള്ള കൺസെപ്റ്റിലാണ് വണ്ടി നമുക്ക് കാണാൻ പറ്റുള്ളൂ. പുറമേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓട്ടങ്ങൾ കാര്യങ്ങൾ എടുക്കാനും കാര്യങ്ങൾക്ക് പറ്റും. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് വലിയ വർക്ക് ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ ഗുണം. അതായത് ലൈറ്റ് വർക്ക് കാര്യങ്ങൾ ഉള്ളിലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഭാഗങ്ങളും പക്കിയാണ്. ഈ വണ്ടീനെ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യം കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്പർ കാര്യങ്ങൾ കൊടുക്കാം. അപ്പോൾ അതിനകത്ത് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽ ചോദിക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേമാതിരി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും ബൈ.